ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു മോരുമുളകാണ്. അതിനായിട്ടുള്ള ആവശ്യങ്ങൾ: പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി. അതിലോട്ട് നമ്മുടെ തൈര് കുട്ടൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയൊരു ഡിഷാണിത്. ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ ഉപ്പ് വിതറാം. പിന്നെ നമുക്കതൊന്ന് ജാറിലിട്ട് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ജാറിലിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കണം. ചൂട് സമയത്ത് ആ തണുത്ത വെള്ളം കൂടി അതിൻ്റെ ഒഴിച്ചിട്ട് അതൊന്ന് ജാറിൽ ഫ്ലഗ് കൊത്തി ജാറിൽ വന്നിട്ട് അരച്ചെടുത്തു. മോരും വെള്ളം റെഡി. ഇനി നമുക്കതൊന്ന് 2 ഗ്ലാസ്സിൽ അങ്ങോട്ട് ഒഴിക്കാം. പുറത്തൊന്ന് പോയി അവിടെ അങ്ങോട്ട് ഇരുന്നിട്ട് ആ ഒരു മോരും വെള്ളം എടുത്തിട്ടില്ല കൂടി അടിപൊളി. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.